Hi my dear students, once again welcome back to Principle of Mathematical Induction. In this second class, Mathematical Induction kurich variety problems aanu nammal cheyan udheshikkunnathu. Appo nammal method ellam same thanneyanu, kayi divasam cheyathu pole thanneyanu. Nammukku adutha oru question like pogam. Here is the next question. Using Mathematical Induction, prove that 1q plus 2q plus 3q plus etc plus n cube is equal to n into n plus 1 by 2 the whole square. ഇത് നമ്മൾ നേരത്തെ നമ്മൾ പഠിച്ചിട്ടുള്ള ഒരു ഫോർമുലയാണ്. ആദ്യം നമ്മൾ ഈ ഇൻഡക്ഷൻ ഉപയോഗിച്ച് നമുക്കൊന്ന് പ്രൂവ് ചെയ്യാം. അപ്പോൾ നമ്മൾ ചെയ്യുന്നത് മെത്തേഡ് എല്ലാം സെയിം തന്നെയാണ്. നമുക്ക് ആസ് യൂഷ്വൽ നമുക്ക് ചെയ്യാം. let p n such that 1 cube plus 2 cube plus 3 cube plus etc plus n cube is equal to n into n plus 1 divided by 2 the whole square. Okay. നമ്മൾ 1 ന് p1 കറക്റ്റ് നോക്കും. p1. Now we can try for p1. p1 ന്റെ LHS എടുക്കാം. LHS എന്ന് പറഞ്ഞാൽ ഈ ഫസ്റ്റ് ടേം മാത്രമേ ഉള്ളൂ. 1 cube that is equal to 1. നമുക്ക് RHS എന്ന് എടുക്കാം. ഇതിനകത്ത് n ഉള്ളിടത്ത് 1 കൊടുത്താൽ മതി. So 1 into 1 plus 1 by 2 the whole square. That is equal to 1 into 2 by 2 the whole square. 2 cancel ayi poi 1 square varum. That's equal to 1. So that means LHS is equal to RHS. Right? That implies P1 is true. Okay, makale? Appo nammal P1 correct aanennu prove cheyyum. Idu nammal endha cheyyane? Yes. Assume PK is true. Now, assume PK is true. That is PK ennu paranjal endu varum such that nammude idinattu n ullarathellam k koduthamma. Okay, so it is 1 cube plus 2 cube plus 3 cube plus etc plus k cube is equal to k into k plus 1 divided by 2 the whole square, and we can call it as equation number 1. Okay, makale? Right. Now we have to prove that pk plus 1 is true. Okay, we have to prove that pk plus 1 is true. So we have to prove that pk plus 1 is true. For that we can take the LHS. Pk plus 1. LHS for pk plus 1. So it is 1 cube plus 2 cube plus 3 cube plus etc plus k cube plus, now replace k by k plus 1, the last thing. K plus 1, the whole cube. Okay? And that is equal to, now we can simplify this by using the previous equation. Equation number 1 says it is equal to, up to this value is equal to k into k plus 1 by 2. So we can replace that value. So it is k into k plus 1 by 2 the whole square plus k plus 1 the whole cube. Okay? We are just substituting value k into k plus 1 by 2 the whole square plus this term is k plus 1 whole cube. Okay. And now this is same as k square into k plus 1 the whole square divided by 4, right? Plus k plus 1 the whole cube. Okay. Now we can simplify this. And that's equal to k square into k plus 1 the whole square plus 4 into k plus 1 the whole cube divided by 4. If you watch carefully, you can see that k plus 1 whole square is a common term, so we can take it out. K plus 1 the whole square by 4, that we can take it as a common term. What is remaining there? K square is left there plus 4 into k plus 1, right? If you take a k plus 1 whole square outside, then there is a k plus 1. There is one more k plus 1 left. Okay, that's why this one.
And that's equal to k plus 1 the whole square divided by 4 into this is k square plus 4k plus 4, right? And that's an identity, we know that one. If you use the formula a square plus 2ab plus b square, we can see that that's equal to k plus 1 the whole square into this is k plus 2 the whole square divided by 4. Because it is k square plus 2ab, that is 4k plus 4. So we can replace that by that identity. And this is equal to k plus 1 into k plus 2 divided by 2 the whole square. Right? This is the LHS. Okay. Now if you watch the RHS, we can see that. We can see that the LHS, RHS, what about the RHS? This is the PK RHS, no code, k into k plus 1 by 2 the whole square. Now we have LHS, we have RHS, we have to get the RHS. K ഉള്ളടത്തെവിടെ k plus 1 കൊടുത്താൽ k plus 1 ഇത് k plus 1 plus 1 by 2 the whole square ആണ് അല്ലേ അപ്പോൾ നമുക്ക് ആ റിസൾട്ട് നമ്മൾ കൊടുത്തു നോക്കാം k ഉള്ളടത്ത് k plus 1 അപ്പോൾ k plus 1 into k plus 1 plus 1 by 2 the whole square അപ്പോൾ നമുക്ക് എന്താ കിട്ടുന്നത് k plus 1 into k plus 2 by 2 the whole square റൈറ്റ് അപ്പോൾ നമുക്ക് ഇവിടെ RHS നമ്മൾ എടുക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ സാധിക്കും this is equal to I will write it as RHS is equal to k plus 1. K already the k plus 1 goes. So k plus 1 plus 1 by 2 the whole square. Right? And that's nothing but k plus 1 into k plus 1 plus 1 is k plus 2. Divided by 2 the whole square. Then we can RHS get that. Then we can get LHS. That means LHS is equal to RHS. If LHS is equal to RHS, that implies PK plus 1 is true. Right? So, we will prove it. K assume it. K plus 1 is true. We will prove it. Now, we will conclude. Hence, by the principle of MI. Principle of MI, mathematical induction. The result is true for yes the common conclusion the result is true for all natural numbers angane ede natural number kodutalum ee result true aanu adu by the principle of mathematical induction aanu idaanu nammal edinathana padikkunnathu ee moonu questions nammal kazhinja divasangale cheyda 1 plus 2 plus 3 plus x etc. plus n is equal to n plus 1 by 2 in the formula. In the material question, we have to sigma n square in the formula. 1 square plus 2 square plus x etc. plus n square is equal to n into n plus 1 into 2 n plus 1 by 6 in the formula. In the idum, sigma n cube is equal to n into n plus 1 by 2 the whole square. This formula moon. മുൻ വർഷങ്ങളിൽ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതാണ് അതുകൊണ്ട് നിങ്ങൾ മൂന്നും വളരെ ഇമ്പോർട്ടൻ്റ് ആണ് മൂന്ന് നന്നായിട്ട് പഠിച്ചോളണം ഓക്കെ മക്കളെ മെത്തേഡ് എല്ലാം സെയിം ആണ് അതുകൊണ്ട് അത്തരത്തിലാണ് നമ്മൾ ഇത് ചെയ്ത് പരിശീലിക്കുന്നത് ഓക്കെ ഹിയർ വി ഹാവ് ദി നെക്സ്റ്റ് വൺ ഇതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു ക്വസ്റ്റൻ ആണ് യൂസിങ് എം ഐ പ്രൂവ് ദാറ്റ് വൺ ഇൻറ്റു ടു പ്ലസ് ടു ഇൻറ്റു ത്രീ പ്ലസ് ത്രീ ഇൻറ്റു ഫോർ പ്ലസ് എക്സെട്ര പ്ലസ് എൻ ഇൻറ്റു എൻ പ്ലസ് വൺ ഇസ് ഈക്വൽ ടു n into n plus 1 into n plus 2 divided by 3. Okay. Method is the same. Let us prove this. Let Pn such that 1 into 2 plus 2 into 3 plus 3 into 4 plus etc. plus n into n plus 1 is equal to n into n plus 1 into n plus 2 divided by 3. ഓക്കെ ആദ്യം നമ്മൾ പി വൺ ചെയ്യാം നാ പി വൺ അതിനെ എൽ എച്ച് എസ് എടുക്കാം എൽ എച്ച് എസ് എന്ന് പറയാൻ ഫസ്റ്റ് ടേം മാത്രമേ ഉള്ളൂ സോ വൺ ഇൻറ്റു ടു ദറ്റ്സ് ഈക്വൽ ടു ടു ഈ ഫസ്റ്റ് ടേം മാത്രം ഇനി ആർ എച്ച് എസ് നോക്കാം എന്നുള്ളടത്ത് വൺ കൊടുക്കുക വൺ ഇൻറ്റു വൺ പ്ലസ് വൺ ഇൻറ്റു വൺ പ്ലസ് ടു ഡിവൈഡഡ് ബൈ ത്രീ ഇതിനകത്ത് എന്നുള്ളടത്ത് വൺ കൊടുക്കുന്നു വൺ വൺ പ്ലസ് വൺ
1 plus 2. That is 1 into 2 into 3 divided by 3. Like 1 plus 2, 3, 1 plus 1, 2. 3, 3 cut type, namukku 2 undu. Ippo LHS and 2 aanu, RHS and 2 aanu. Therefore, LHS is equal to RHS. Right? That means P1 is true. Okay. ഇനി നമ്മൾ ആസ് യൂഷ്വൽ അസ്യൂം പി കെ ഈസ് ട്രൂ. അസ്യൂം പി കെ ഈസ് ട്രൂ. അപ്പോൾ നമ്മൾ ഈ എൻ ഉള്ളിടത്തെല്ലാം കെ കൊടുക്കുക. ദാറ്റ് ഈസ് 1 ഇൻറ്റു 2 പ്ലസ് 2 ഇൻറ്റു 3 പ്ലസ് 3 ഇൻറ്റു 4 പ്ലസ് എക്സെട്ര പ്ലസ് കെ ഇൻറ്റു കെ പ്ലസ് 1 ഈസ് ഈക്വൽ ടു k into k plus 1 into k plus 2 divided by 3, and we can call it as equation number 1. Okay, now we have to prove that pk plus 1 is true. We have to prove that pk plus 1 is true. അതിനു വേണ്ടി നമുക്ക് pk plus 1 ന്റെ LHS എടുക്കാം. LHS എന്നുവെച്ചാൽ ഇതിൻ്റെ കൂടെ ഒരു ടേം കൂടെ ആഡ് ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. ദാറ്റ് ഈസ് 1 ഇൻറ്റു 2 പ്ലസ് 2 ഇൻറ്റു 3 പ്ലസ് 3 ഇൻറ്റു 4 പ്ലസ് എക്സെട്ര പ്ലസ് കെ ഇൻറ്റു കെ പ്ലസ് 1 പ്ലസ് ഇനി കെ ഉള്ളിടത്ത് കെ പ്ലസ് കൊടുക്കുന്നു. അപ്പോൾ കെ പ്ലസ് 1 ഇൻറ്റു കെ പ്ലസ് 2. ഓക്കെ, ലാസ്റ്റ് ടേമിൽ ഇത് കഴിഞ്ഞിട്ട് കെ ഉള്ളിടത്ത് കെ പ്ലസ് 1 കൊടുത്ത് ഒരു ടേമും കൂടെ ആഡ് ചെയ്യും. അതിന് ഇവിടെ വരെ ഉള്ളതിൻ്റെ വാല്യൂ നമുക്ക് ഇക്വേഷൻ നമ്പർ 1 വെച്ചിട്ട് അതിൻ്റെ വാല്യൂ നമുക്ക് അറിയാം. ദാറ്റ് ഈസ് ഈക്വൽ ടു കെ ഇൻറ്റു കെ പ്ലസ് 1 ഇൻറ്റു കെ പ്ലസ് 2 ഡിവൈഡ് ബൈ 3 എന്നാണ്. പ്ലസ് ഇതിൻ്റെ ആ ടേമിൻ്റെ വാല്യൂ നമുക്ക് കൊടുക്കാം. ദാറ്റ് ഈസ് അല്ല, ആ ടേം അങ്ങ് ആഡ് ചെയ്യാം, അത്രയേ ഉള്ളൂ. ഓക്കെ, ബിക്കോസ് ദ റീസൺ ഈസ് ഇക്വേഷൻ നമ്പർ 1. വണ്ണിനനുസരിച്ച്, ഇക്വേഷൻ നമ്പർ 1 അനുസരിച്ച് ഇവിടെ വരെയുള്ളതിൻ്റെ വാല്യൂ എന്ന് പറഞ്ഞാൽ കെ ഇൻറ്റു കെ പ്ലസ് 1 ഇൻറ്റു കെ പ്ലസ് 2 ഡിവൈഡ് ബൈ 3 ആണ്. ഓക്കെ, നമുക്കൊന്ന് ഇതിനകത്ത് രണ്ടിനകത്ത് നോക്കുവാണെങ്കിൽ കെ പ്ലസ് 1 കെ പ്ലസ് 2 കോമൺ ഉണ്ട്. അത് നമുക്ക് പുറത്തേക്ക് എടുത്തിട്ട് സിംപ്ലിഫൈ ചെയ്താലും മതിയാവും. അപ്പോൾ നമുക്ക് കോമൺ ടൈമിങ് പുറത്തെടുക്കാം. കെ പ്ലസ് 1 ഇൻറ്റു കെ പ്ലസ് 2, ദാറ്റ് ഈസ് കോമൺ. മിച്ചം ഉള്ളത് ഇവിടെ കെ ഉണ്ട്, ബൈ 3 ഉണ്ട്, ഇവിടെ പിന്നെ 1 മാത്രമേ ഉള്ളൂ. ഓക്കെ, ഇനി നമുക്കതൊന്ന് സിംപ്ലിഫൈ ചെയ്യാം. ദാറ്റ് ഈസ് ഈക്വൽ ടു കെ പ്ലസ് 1 ഇൻറ്റു കെ പ്ലസ് 2, ദാറ്റ്സ് ഓൾറെഡി ഔട്ട് സൈഡ്. ഇതൊന്ന് ബ്രാക്കറ്റിനാവ് ഒന്ന് സിംപ്ലിഫൈ ചെയ്യാം. ക്രോസ് ചെയ്യുമ്പോൾ കെ പ്ലസ് 3 അല്ലേ, ഇത് ക്രോസ് ചെയ്യുമ്പോൾ 3 വരും, ബൈ 3 വരും. റൈറ്റ്, സോ ദാറ്റ്സ് ഈക്വൽ ടു കെ പ്ലസ് 1 ഇൻറ്റു കെ പ്ലസ് 2 ഇൻറ്റു കെ പ്ലസ് 3 ഡിവൈഡ് ബൈ 3. ദാറ്റ് ഈസ് ദി എൽ എച്ച് എസ്. ഓക്കെ മക്കളെ, ഇനി നമുക്ക് ആർ എച്ച് എസ് ഒന്ന് നോക്കാം. ആർ എച്ച് എസ് ഇക്വേഷൻ നമ്പർ 1 അനുസരിച്ച് അതിൻ്റെ എൽ എച്ച് എസ് എന്ന് പറഞ്ഞാൽ, ഇക്വേഷൻ നമ്പർ 1 പറയുന്നതനുസരിച്ച് കെ ഇൻറ്റു കെ പ്ലസ് 1 ഇൻറ്റു കെ പ്ലസ് 2 ഡിവൈഡ് ബൈ 3 എന്നാണ് ഇക്വേഷൻ നമ്പർ 1 ആർ എച്ച് എസ് പറയുന്നത്. അപ്പോൾ നമുക്ക് കിട്ടേണ്ടത് എന്താണ്? ശരിക്കും കിട്ടേണ്ടത് ഇവിടെ കെ ഉള്ളിടത്തെല്ലാം കെ പ്ലസ് 1 കൊടുത്താൽ മതി. അപ്പോൾ ആർ എച്ച് എസ് എന്ന് പറഞ്ഞാൽ കെ പ്ലസ് 1 ഇൻറ്റു ഇവിടെ കൊടുത്താൽ കെ പ്ലസ് 1 പ്ലസ് 1, ഇവിടെ കെ പ്ലസ് 2 പ്ലസ് 1, സോറി കെ പ്ലസ് കെ ഉള്ളിടത്തെല്ലാം കെ പ്ലസ് 1 കൊടുക്കുക. അപ്പോൾ നമുക്ക് കെ പ്ലസ് 1 പ്ലസ് 2 എന്ന് പറയാം. ഇവിടെ കെ ഉള്ളിടത്ത് കെ പ്ലസ് 1 കൊടുത്ത് പ്ലസ് 1, ഇവിടെ കെ ഉള്ളിടത്ത് കെ പ്ലസ് 1 കൊടുത്തിട്ട് പ്ലസ് 2 ഡിവൈഡ് ബൈ 3. റൈറ്റ്, ആൻഡ് ദാറ്റ്സ് ഈക്വൽ ടു കെ പ്ലസ് 1 ഇൻറ്റു this is k plus 2 into this is k plus 3 divided by 3. That is LHS and this is RHS. But we can see that both are the same. That means what? That means LHS is equal to RHS. That is LHS is equal to RHS. Therefore what? That implies PK plus 1 is true. അപ്പോൾ നമ്മളുടെ റിസൾട്ടായി. ഹെൻസ് ബൈ ദി പ്രിൻസിപ്പിൾ ഓഫ് മാത്തമാറ്റിക്കൽ ഇൻഡക്ഷൻ, ഹെൻസ് ബൈ ദി പ്രിൻസിപ്പിൾ ഓഫ്
principle of MI. The result is 24. இது எழுதுன மறக்கல. The result is 24 all natural numbers. ഇതാണ് നമ്മുടെ പ്രിൻസിപ്പിൾ ഓഫ് മാത്തമാറ്റിക്കൽ ഇൻഡക്ഷൻ്റെ കൺക്ലൂഷൻ ഇതാണ്. അപ്പോൾ നമുക്ക് ഇത്തരത്തിൽ ആ പ്രോബ്ലം നമ്മൾ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ മക്കളെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കും നമ്മുടെ മെത്തേഡ് എല്ലാം സെയിം ആണ്, ഒരേ മെത്തേഡിലാണ്, ഒരേ പാറ്റേണിലാണ് നമ്മൾ പോരുന്നത്, ആ രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എല്ലാ പ്രോബ്ലത്തിലും നമുക്ക് ഒരേ മെത്തേഡ് ഫോളോ ചെയ്യുന്നതുകൊണ്ട് നിങ്ങൾക്ക് ആ മെത്തേഡ് പഠിച്ചെടുക്കാൻ എളുപ്പമാണ്. മാത്രമല്ല അത് അതേപോലെ നിങ്ങൾക്ക് കീപ്പ് ചെയ്താൽ മതിയാവും. ഓക്കെ, ഹിയർ ഈസ് അനദർ വൺ. യൂസിങ് MI പ്രൂവ് ദാറ്റ് 1 × 2 × 3, നേരത്തെ അതിനകത്ത് കഴിഞ്ഞാൽ ഒരു ടൈം കൂടുതലുണ്ട്, പ്ലസ് 2 × 3 × 4, പ്ലസ് 3 × 4 × 5, പ്ലസ് അക്സെട്ര, പ്ലസ് n × n+1 × n+2 ഇസ് ഈക്വൽ ടു, മൂന്ന് ടൈമാണ്, n × n+1 × n+2 × n+3 ഡിവൈഡഡ് ബൈ 4. ഇപ്പോൾ നമ്മൾ ചെയ്ത അതേ മെത്തേഡിൽ തന്നെയാണ്. ഐ തിങ്ക് യു ക്യാൻ ഡു ഇറ്റ് ആസ് എ ഹോം വർക്ക്. ഇത് നിങ്ങൾക്ക് തന്നെയേ ചെയ്യാം. ഇതുപോലെ തന്നെയാണ്, സെയിം മെത്തേഡാണ്. നമ്മൾ നേരത്തെ ചെയ്തതിനകത്ത് ഒരു ടേം കൂടുതലുണ്ടെന്ന് മാത്രമേ ഉള്ളൂ, അവിടെ ചെയ്ത അതേ പ്രോസസ്സ് തന്നെ ഇവിടെയും നമ്മൾ റിപ്പീറ്റ് ചെയ്താൽ മതിയാവും. ഓക്കെ മക്കളെ, മനസ്സിലായല്ലോ. അപ്പോൾ അതേമാതിരി തന്നെ ചെയ്താൽ മതി. നമ്മൾ ഇപ്പോൾ ജസ്റ്റ് ചെയ്തതിൻ്റെ അതേ മോഡൽ തന്നെയാണ്. ഓക്കെ, ഹിയർ ഈസ് ദി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. യൂസിങ് MI പ്രൂവ് ദാറ്റ് 1 + 3 + 3² + etc. + 3⁻¹⁻¹ ഈസ് ഈക്വൽ ടു 3⁻¹⁻¹² - 1 / 2. ഓക്കെ, നമുക്കതിനെ പി എൻ എന്നെടുക്കാം. മെത്തേഡ് എല്ലാം സെയിം തന്നെ. പ്രൂഫ്: ലെറ്റ് പി എൻ സച്ച് ദാറ്റ് 1 + 3 + 3² + etc. + 3⁻¹⁻¹³ = 3⁻¹⁻¹² ഓക്കെ. നൗ പി വണ്ണിലെ എൽ എച്ച് എസ് എടുക്കാം. എൽ എച്ച് എസ് പറഞ്ഞാൽ ഫസ്റ്റ് ടൈമാണ്, അത് വണ്ണ് മാത്രമേ ഉള്ളൂ. ആർ എച്ച് എസ് നമുക്ക് നോക്കാം. ആർ എച്ച് എസ് ഈക്വൽ ടു 3⁻¹⁻⁻⁻² - 1 / 2. ദറ്റ് ഈസ് 3 - 1 / 2, ദറ്റ്സ് ഈക്വൽ ടു 2 / 2 = 1. ദറ്റ് മീൻസ് വാട്ട്? ദറ്റ് മീൻസ് എൽ എച്ച് എസ് ഈസ് ഈക്വൽ ടു ആർ എച്ച് എസ്, റൈറ്റ്? ദെർഫോർ പി വൺ ഈസ് ട്രൂ. ഓക്കെ, നാ നമുക്കറിയാം അസ്യൂം പി കെ ഈസ് ട്രൂ അല്ലേ. നാ അസ്യൂം പി കെ ഈസ് ട്രൂ. പി കെ ഈസ് ട്രൂ, ദാറ്റ് ഈസ് ഇവിടെയുള്ള എല്ലാ എന്നുള്ളവരുടെല്ലാം കെ കൊടുക്കാം. 1 + 3 + 3² + etc. + 3⁻¹⁻³ = 3⁻¹⁻² - 1 / 2 ഇക്വേഷൻ നമ്പർ 1. ഓക്കെ മക്കളെ, നോ ടു പ്രൂവ് ദാറ്റ്, വി ഹാവ് ടു പ്രൂവ് ദാറ്റ് പി കെ പ്ലസ് 1 ഈസ് ട്രൂ. നോ പി കെ പ്ലസ് 1 ഉണ്ട്. എൽ എച്ച് എസ് നമുക്ക് നോക്കാം. എൽ എച്ച് എസ് ഈസ് ഈക്വൽ ടു 1 + 3 + 3² + etc. + 3⁻¹⁻ + അടുത്ത ടൈം 3⁻¹⁻ ഉള്ളിടത്ത് കെ പ്ലസ് 1 വരും. കെ പ്ലസ് 1, പിന്നെ അതിൽ നിന്ന് ഒരു മൈനസ് 1. ഓക്കെ, അപ്പോൾ നമ്മൾ ലാസ്റ്റ് ടൈമിനകത്ത് കെ എവിടെയുണ്ടോ അവിടെ കെ പ്ലസ് 1 ഇട്ടിട്ടാണ് അടുത്ത ടൈം എഴുതുന്നത്. ഓക്കെ, അതിൽ ഇവിടം വരെ ഉള്ളതിൻ്റെ വാല്യൂ എന്ന് പറഞ്ഞാൽ ഇതാണ് ഇക്വേഷൻ നമ്പർ 1 അനുസരിച്ച്. സോ ദാറ്റ്സ് ഈക്വൽ ടു 3⁻¹⁻⁻⁻² - 1 / 2 + 3⁻¹⁻ ഇത് നമുക്ക് കെ പ്ലസ് 1 - 1 ആണ്, കട്ടായി പോകും. അതിൻ്റെ റീസൺ ഇതാണ്, ബിക്കോസ് ഇക്വേഷൻ നമ്പർ 1, ദാറ്റ് ഇസ് റീസൺ. സോ ഇറ്റ്സ് ഈക്വൽ ടു 3⁻¹⁻⁻² - 1 / 2 + 3⁻¹⁻. ഓക്കെ, ദാറ്റ് ഈസ് ഈക്വൽ ടു, ഒന്ന് ക്രോസ് ചെയ്യാം, 3⁻¹⁻ + 2 × 3⁻¹⁻² - 2. നമ്മൾ ഇതൊന്ന് ജസ്റ്റ് ക്രോസ് ചെയ്യും. ഇവിടെ ഒരു 3⁻¹⁻ ഉണ്ട്, ഇവിടെ ഒരു 2⁻¹⁻ ഉണ്ട്.
അപ്പം ഇത് രണ്ടുകൂടെ കൂട്ടുമ്പോൾ നമുക്ക് എന്ത് വരും? ത്രീ ടൈംസ് ത്രീ റേസ് ടു കെ വരും അല്ലേ. ഒരു ത്രീ റേസ് ടു കെ, പിന്നെ ഇവിടെ രണ്ട് ത്രീ റേസ് ടു കെ. അപ്പോൾ ഒരു ത്രീ റേസ് ടു കെയും രണ്ട് ത്രീ റേസ് ടു കെയോടെ കൂട്ടുമ്പോൾ മൂന്ന് ത്രീ റേസ് ടു കെ വരും. പിന്നെ ഇവിടെ ഒരു മൈനസ് വൺ ഉണ്ട്, ഡിവൈഡ് ബൈ ടു. ദറ്റ്സ് ഈക്വൽ ടു ത്രീ റേസ് ടു, ഇത് നമുക്കറിയാം എ റേസ് ടു എം ഇൻറ്റു എ റേസ് ടു എൻ്റെ ഫോർമുലയാണ്. സോ ത്രീ റേസ് ടു കെ പ്ലസ് വൺ മൈനസ് വൺ ഡിവൈഡ് ബൈ ടു. ഓക്കെ, സോ ദാറ്റ് ഈസ് ദി എൽ എച്ച് എസ്. ഓക്കെ, ഇനി നമുക്ക് അതിൻ്റെ ആർ എച്ച് എസ്സിലേക്ക് നോക്കാം. ആർ എച്ച് എസ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാമല്ലോ, ഇതാണ് നമ്മുടെ എൽ എച്ച് എസിൻ്റെ സ്ഥാനത്ത് നമുക്ക് വന്നത്. ഇനി ആർ എച്ച് എസ് ആണെങ്കിൽ ഇതാണ് ശരിക്കും വരേണ്ടത്, ത്രീ റേസ് ടു കെ മൈനസ് വൺ ബൈ ടു. അപ്പോൾ കെ ഉള്ളിടത്ത് നമ്മൾ കെ പ്ലസ് വൺ കൊടുക്കണം. ഓക്കെ, അപ്പോൾ ത്രീ റേസ് ടു കെ മൈനസ് വൺ ബൈ ടു. അപ്പോൾ അതിനകത്ത് നമ്മൾ ഇവിടെ കൊടുക്കുമ്പോൾ ത്രീ റേസ് ടു കെ ഉള്ളിടത്ത് കെ പ്ലസ് വൺ മൈനസ് വൺ ഡിവൈഡ് ബൈ ടു. അപ്പോൾ നമുക്കറിയാം എൽ എച്ച് എസ് മുതൽ ഈ ആർ എച്ച് എസ് നമുക്ക് സെയിം ആയിട്ടാണ് കിട്ടിയിരിക്കുന്നത്. ഇവിടെ നമുക്ക് എൽ എച്ച് എസ് ഇത് തന്നെ, ആർ എച്ച് എസും ഇത് തന്നെയാണ്, സെയിം ആണ്. ദാറ്റ് മീൻസ് എൽ എച്ച് എസ് ഈസ് ഈക്വൽ ടു ആർ എച്ച് എസ്. സോ ദാറ്റ് ഇംപ്ലൈസ് എൽ എച്ച് എസ് ഈസ് ഈക്വൽ ടു ആർ എച്ച് എസ്. ദെർഫോർ വാട്ട്? ദെർഫോർ പി കെ പ്ലസ് വൺ ഈസ് ട്രൂ. ഓക്കെ, ഹെൻസ് ബൈ ദി പ്രിൻസിപ്പിൾ ഓഫ് മാത്തമാറ്റിക്കൽ ഇൻഡക്ഷൻ, ഹെൻസ് ബൈ ദി പ്രിൻസിപ്പിൾ ഓഫ് by the principle of MI, the result is true for all natural numbers. Okay, so that's the proof. Method is all same, problem is not the same. സൂക്ഷിച്ചൊന്ന് ശ്രദ്ധിച്ച് ചെയ്താൽ നമുക്ക് ഫുൾ മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കും. ഓക്കെ മക്കളെ, ദിസ് ഇസ് ദി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. യൂസിങ് എം ഐ പ്രൂവ് ദാറ്റ് വൺ ബൈ വൺ ഇൻറ്റു ടു പ്ലസ് വൺ ബൈ ടു ഇൻറ്റു ത്രീ പ്ലസ് വൺ ബൈ ത്രീ ഇൻറ്റു ഫോർ പ്ലസ് എക്സെട്ര പ്ലസ് വൺ ബൈ എൻ ഇൻറ്റു എൻ പ്ലസ് വൺ ഇസ് ഈക്വൽ ടു എൻ ബൈ എൻ പ്ലസ് വൺ. ഓക്കെ, നമുക്ക് ആ മെത്തേഡ് എല്ലാം സെയിം തന്നെ. പ്രൂഫ്, ലെറ്റ് പി എൻ such that 1 by 1 into 2 plus 1 by 2 into 3 plus 1 by 3 into 4 plus etc plus 1 by n into n plus 1 is equal to n by n plus 1. We have P1 prove. Now P1 LHS no come. LHS no come. LHS no come. First time 1 by 1 into 2 that is equal to 1 by 2 എന്ന് വരും. ഓക്കെ, നാളെസ്റ്റേക്ക് ആർ എച്ച് എസ്, ആർ എച്ച് എസ് ഇതികളുടെ ഇതാണ് എൻ ബൈ എൻ പ്ലസ് വൺ ആണ്. എൻ ഉള്ളടത്ത് നമ്മൾ വണ് കൊടുക്കുമ്പോൾ വൺ ബൈ വൺ പ്ലസ് വൺ ദറ്റ്സ് ഈക്വൾ ടു വൺ ബൈ ടു. ദാറ്റ് മീൻസ് വാട്ട്? എൽ എച്ച് എസ് ഇസ് ഈക്വൽ ടു ആർ എച്ച് എസ്. ദെർഫോർ പി വൺ ഈസ് ട്രൂ. ഓക്കെ മക്കളെ, ഇനി എന്ത് ചെയ്യണം? Yeah, yes, assume PK is true. Assume PK is true. That is, n ullathellam k avum. 1 by 1 into 2 plus 1 by 2 into 3 plus etc. plus 1 by k into k plus 1 is equal to k by k plus 1. നമ്മൾ ഇക്വേഷൻ നമ്പർ വൺ എന്ന് വിളിക്കും. ഓക്കെ മക്കളെ, ഓക്കെ, നൗ വി ക്യാൻ പ്രൂവ് ദാറ്റ് വി ഹാവ് ടു പ്രൂവ് ദാറ്റ് പി കെ പ്ലസ് വൺ ഇസ് ട്രൂ. വി ഹാവ് ടു പ്രൂവ് ദാറ്റ് പി കെ പ്ലസ് വൺ ഇസ് ട്രൂ, റൈറ്റ്? ഓക്കെ, അപ്പോൾ നമുക്ക് പി കെ പ്ലസ് വൺ എടുക്കാം. എൽ എച്ച് എസ് 1 by 1 into 2 plus 1 by 2 into 3 plus etc. plus last 1 by k into k plus 1 plus at the time k ullathellam k plus 1 kodukka. So k plus 1 into k plus 1 plus 1 that is k plus 2. Okay, adile ivide varayulla ende value namukku equation number 1 anusarichu parayunnundu k by k plus 1. So we can replace k by k plus 1
वैल्यू प्लस अड़ टेम वन बाई के प्लस वन इंटू के प्लस टू അതിന്റെ റീസൺ നമുക്കൊന്ന് നോട്ട് ചെയ്യാം ബിക്കോസ് ഇക്വേഷൻ നമ്പർ വൺ ദാറ്റ് ഇസ് ദ റീസൺ ഓക്കെ ദാറ്റ് ഇസ് ഈക്വൽ ടു ഇതിനകത്ത് രണ്ടിനകത്ത് ഒരു വൺ ബൈ കെ പ്ലസ് വൺ കോമൺ ഉണ്ട് അല്ലേ ഇവിടെയുണ്ട് ഒരു കെ പ്ലസ് വൺ ഇവിടെയുണ്ട് കെ പ്ലസ് വൺ അതേക്ക് പുറത്തേക്ക് എടുക്കാം പിന്നെ ഇവിടെ കെ ഉണ്ട് ഇവിടെ വൺ ബൈ കെ പ്ലസ് ടു ഉണ്ട് റൈറ്റ് ഓക്കെ സോ നമുക്കൊന്ന് സിംപ്ലിഫൈ ചെയ്യാം വൺ ബൈ കെ പ്ലസ് വൺ ഇൻറ്റു ക്രോസ് ചെയ്യുമ്പോൾ ഇത് k ഇൻടു k പ്ലസ് 2 പ്ലസ് 1 ഡിവൈഡഡ് ബൈ k പ്ലസ് 2 ഓക്കേ ആൻഡ് ദാറ്റ്സ് ഈക്വൽ ടു 1 ബൈ k പ്ലസ് 1 ഇൻടു അതിനെ മാറ്റില്ല ഇത് നമുക്ക് k സ്ക്വയർ പ്ലസ് 2k പ്ലസ് 1 ഡിവൈഡഡ് ബൈ k പ്ലസ് 2 എന്ന് എഴുതാം ഓക്കേ k ഇൻടു k ഈസ് k സ്ക്വയർ k ഇൻടു 2 ഈസ് 2k പ്ലസ് 1 ഓക്കേ മക്കളെ That is equal to denominator लम क plus one into k plus two नोरी में चेदा ये numerator नंद वरन्या लंदा ना k square plus two k plus one नंद वरन्या actually k plus one the whole square अल्ले अल्ले कारण इधर expand ये मम क k square plus two k plus one नंद वेर पूरी k plus one कट्टे दगले में चन्ना मेरे मक्कले k plus one divided by k plus two this is the LHS okay നമുക്ക് അതിന്റെ ആർ എച്ച് എസ് നോക്കാം ഇക്വേഷൻ നമ്പർ വൺ അതിനകത്ത് പറയുന്നത് ഇത് കണ്ടോ കെ ബൈ കെ പ്ലസ് വൺ ആണ് അപ്പോൾ നമുക്ക് ഇവിടെ കിട്ടേണ്ടത് കെ പ്ലസ് വൺ ബൈ കെ പ്ലസ് ടു എന്നാണ് കിട്ടേണ്ടത് അല്ലേ കെ ഉള്ളിടത്ത് കെ പ്ലസ് വൺ എടുക്കുമ്പോൾ കെ പ്ലസ് വൺ ബൈ കെ പ്ലസ് വൺ പ്ലസ് വൺ അപ്പോൾ കെ പ്ലസ് ടു എന്ന് വരും അപ്പോൾ നമ്മുടെ ആർ എച്ച് എസ് എന്ന് പറയുന്നത് നമുക്ക് എന്ത് കിട്ടും ആർ എച്ച് എസ് എന്ന് പറയുന്നത് നമുക്ക് ഇവിടെ നിന്ന് കാണാൻ സാധിക്കും ആർ എച്ച് എസ് ഈസ് ഈക്വൽ ടു കെ ഉള്ളിടത്തെല്ലാം കെ പ്ലസ് വൺ അവിടെ കൊടുക്കുമ്പോൾ കെ പ്ലസ് വൺ ബൈ കെ പ്ലസ് ടു എന്നാ ദാറ്റ് മീൻസ് എൽ എച്ച് എസ് ഈസ് ഈക്വൽ ടു ആർ എച്ച് എസ് ദാറ്റ് ഈസ് എൽ എച്ച് എസ് ഈസ് ഈക്വൽ ടു ആർ എച്ച് എസ് ദാറ്റ് ഇംപ്ലൈസ് വാട്ട് പി കെ പ്ലസ് വൺ ഈസ് ട്രൂ ഓക്കെ മക്കളെ ഹെൻസ് ബൈ ദി പ്രിൻസിപ്പിൾ ഓഫ് മാത്തമാറ്റിക്കൽ ഇൻഡക്ഷൻ ഹെൻസ് ബൈ ദി പ്രിൻസിപ്പിൾ ഓഫ് എം ആർ Principle of MI. The result is true for all natural numbers. Okay. Po method ella same. E case la nammal adu pole thane prove cheyidu. Same case thane. അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് എല്ലാ പ്രോബ്ലവും ഇത്തരത്തിൽ നമുക്ക് ചെയ്യാൻ സാധിക്കും അപ്പോൾ നിങ്ങൾക്ക് ഈ മെത്തേഡ് മനസ്സിലായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു ഇനി കൂടുതൽ ക്വസ്റ്റ്യൻസ് നിങ്ങൾ തന്നെ പ്രാക്ടീസ് ചെയ്യാം നമുക്ക് കുറച്ച് ക്വസ്റ്റ്യൻ നമുക്ക് ഡിസ്കസ് ചെയ്യാം അപ്പോൾ കൂടുതൽ ക്വസ്റ്റ്യൻസ് നിങ്ങൾ തന്നെ പ്രാക്ടീസ് ചെയ്യാം പ്രാക്ടീസ് പ്രാക്ടീസ് ആൻഡ് പ്രാക്ടീസ് പ്രാക്ടീസ് മേക്സ് പെർഫെക്ഷൻ അപ്പോൾ നമുക്ക് കൂടുതൽ വിശേഷങ്ങളുമായി കൂടുതൽ ക്വസ്റ്റ്യൻസുമായി നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം ടിൽ ദെൻ സുഖമായിട്ടിരിക്കുക സേഫ് ആയിട്ടിരിക്കുക ഹാവ് എ നൈസ് ഡേ